സോമനാഥനായിക്കൊണ്ട് നിങ്ങൾ സമ്മതമല്ലേ? അപ്പോൾ മഹാഗണപതി മുന്നേ വെച്ചിട്ട് സ്വാമി സോമനാഥൻ മുന്നേ വെച്ചിട്ട് നമ്മൾ നമ്പിക്കൊണ്ട് പറഞ്ഞാൽ നമ്മളെ തമ്പക്കന്മാർ പോന്നാലും മായനാല ആദിശക്തി മഹമായ ഭഗവതി അമ്മനാല മുന്നേ വെച്ചിട്ട് പറയുന്ന ചെല്ലെങ്കിൽ ഞങ്ങൾ ಮೊರ ತಂಬಾಕಂಬಾರೆ ತಾತ ಕಂಡ್ರೆ ಎದುರು ಭಾಗത്തുനിന്ന് പടി പറഞ്ഞ വീതം ഉണ്ട് ഞങ്ങൾക്ക് ಮೊರ തമ്പ്രാക്കന്മാരെ ഭാവചിത്രം അത് പുള്ളി വെടുക്കായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ എടുത്തിട്ട് പുതിയ ഭാവചിത്രത്തിൽ അതിലേക്ക് ഫ്രെയിം ഇട്ടിട്ട് അതിനെ വെക്കാൻ ചേർത്ത് അതിനെ ഡിസൈഡ് ആക്കിയിട്ട് അതിനെ ഇപ്പോൾ ഓംകാർ ഫ്രണ്ട്സ് ಗೆಳೆಯರ ಬಳಗത്തിൻ്റെ ಅವರು അതിനെ ವಹಿಸಿಟ್ಟು അതിനെ ഇപ്പോൾ റെഡി ആക്കിയിട്ട് കൊണ്ട് അമ്മൻ്റെ എത്ര തയ്യാറാക്കിയിട്ട് കൊണ്ട് അമ്മൻ്റെ എത്ര വെച്ചിട്ടുള്ളവർ പിടിച്ചിട്ടുള്ളവർ. അപ്പോൾ അവർ അതിലേക്ക് വേണ്ട അങ്ങനത്തെ ധനം എല്ലാം ഇട്ടിട്ട് അതിനെ സഹായം ആക്കിയിട്ടായിരുന്നു. അപ്പോൾ അതിനിപ്പോൾ ഞങ്ങൾ അവിടെ പടിപ്പറലിൽ ഉള്ള തോട്ടമുള്ളവിടെ ഞങ്ങൾ അതിനെ അവരിപ്പോൾ വെക്കുന്നത്. ആ വെക്കുന്നോടൊക്കെ അവർ ഒരാൾ സംരംഭകന്മാർ അവർ ആക്കുന്ന അങ്ങനത്തെ പണിക്കെല്ലാം സഹായം നിന്നിട്ട് അവർ കൂടെ അമ്മൻ്റെ ചാക്കരി ഇപ്പോൾ ജാവ് കൂടെ എല്ലാം ആക്കുന്ന അങ്ങനത്തെ കുറേ ആണ്ട് നിന്നിട്ട് അമ്മൻ്റെ കണ്ട്രാലി ആക്കുന്ന അങ്ങനത്തെ ശൃംഗാരത്തിന് വേറെ എല്ലാ പണിനെ അവർ വന്നിട്ട് വളകത്തിൻ്റെ ഒരു അമ്മൻ്റെ ചാക്കരി നല്ലോണം നല്ല ഒരു മുത്തോർജില് ഭക്തിയിൽ ആയിക്കൊണ്ടുള്ളവർ. അപ്പോൾ അമ്മ അവർ ആക്കുന്ന എല്ലാ കാര്യത്തിനും അവർ പെരിസാനിട്ട് മുന്നൊക്കെ അവർക്ക് അഭിവൃദ്ധി കൊടുത്തിട്ട് അവർക്കും അതിൻ്റെ എല്ലാ സദസ്യന്മാർക്കും സുഖ സമ്പത്ത് നെമ്മതി ഐശ്വര്യ ആരോഗ്യ വിദ്യാബുദ്ധി നെമ്മതി കൊടുത്തിട്ട് അവർ പോയിട്ട് പങ്കെടുക്കും. അവർ പെരിസാനിട്ട് അവർ ഭക്തി ശക്തി കൂട്ടി കൊടുത്തിട്ട് അവരെ തലതടയുടെ രക്ഷണ ആക്കിയിട്ട് കാത്തോളം അങ്ങനത്തെ പുണ്യകീർത്തി നമ്മളെ കണ്ടില്ലെങ്കിൽ നമ്മളെ ಹಿರಿಯമാരെ കണ്ടിട്ട് ഞമ്മ നമ്പിക്കൊണ്ട് പറഞ്ഞു തലക്കോടി മറാൾ പാഠം പോലെ ആമത്തോരി കൂട്ടുകളും കൊടകോടി വീരന്മാരും ഇതുവരെ ಕಾರ್ಯಕರ್ತಾರು ಸ್ವಾಮಿ ಸೋಮನಾಥನ ಮಹಾಗಣಪತಿ ಉಂಟಾಗಿ ಇನ್ನಕ್ಕೂ ನಾಲ್ಕು ನಾಲ್ಕು ಬೈಕಾಂಡಕ್ಕೂ ಒಡಂಬರಿ ಬರ್ತಾರೆ ರಕ್ಷಣೆ ಆಗಿಟ್ಟು ಕಾತೋಣ നവരാത്രിൻ്റെ കാര്യം കഴിച്ചു കൂട്ടാനായിട്ട് മുറൽ തമ്പ്രാക്കന്മാരെ വെടിവരുത്തിക്കൊള്ളുന്ന നിങ്ങളെല്ലാം സമ്മതമല്ലേ? അപ്പോൾ ഞാൻ പറയുന്നത്തെ കാര്യം അത് മതിപ്പുലിനുള്ള കാര്യം കൊല്ലത്തോട് കൊല്ലം നമ്മൾ മുറൽ തമ്പ്രാക്കന്മാരെ കണ്ടായാലും നവരാത്രി ഉത്സവം കഴിച്ചു കൂട്ടുന്ന നമ്മൾ ಹಿರಿಯന്മാരെ മതിപ്പു മാറാതെ ഞമാങ്ങി ഈ കൊല്ലാങ്ങി ഇന്നത്തെ നാളിലെങ്കും സൂര്യോദയക്ക് തക്ക പണ്ണം ഞമായെങ്കും താത്ത കണ്ടായാലും കണ്ട് കൂടിക്കൊണ്ടു. അപ്പം ഞാൻ എന്താ നാളിലെങ്കിൽ ഞമാങ്ങി നേരത്തൊക്കെ വീട്ടിൽ ആളുടെ നിമിഷന്മാർ നൂറ്റിയിരുന്നിട്ട് വന്നിട്ട് നവരാത്രിൻ്റെ കാര്യം കഴിച്ചു കൂട്ടും പറഞ്ഞു ചൊല്ലിട്ട് ഞമായെങ്കും അവർക്ക് നൂറ്റിരുക്കും ഒപ്പിച്ചിട്ട് പറഞ്ഞോണ്ടു. ഞമാങ്ങി നമ്മളെ തറവാടൊക്കെ ഇടയത്തും ആയിക്കൊണ്ടു. ഇന്നത്തെ നാളിലെങ്കും സൂര്യോദയത്തൊക്കെ പണ്ണം ഞമായെങ്കും താത്ത കണ്ടായാലും കണ്ട് കൂടിക്കൊണ്ടു. അവിടെ ആയെങ്കിൽ ഞമായെങ്കും അന്നത്ര മറായെങ്കും താത്ത കണ്ടായതിൻ്റെ അരപാതെല്ലാം തട്ടി തുറന്ന് ദീപം തിരിയായെങ്കും ഉണ്ടായിക്കൊണ്ടു. മീത്ത കണ്ടായൊക്കെ എഴുത്തുമായിട്ട് അവിടെ ആയെങ്കിൽ ദീപം തിരിയായെങ്കും ഉണ്ടായിക്കൊണ്ടായിരിക്കും. അവരായും താത്ത കണ്ടായൊക്കെ എഴുത്തും ആയിക്കൊണ്ടായിരിക്കും. പിന്നെ ഞമ്മ അവിടെ ആയെങ്കിൽ മഹാഗണപതിക്ക് ഒരു ഗണവും കൈക്കൊണ്ടുള്ള മതിപ്പു. ഞമായെങ്കിൽ മഹാഗണപതിക്ക് പ്രഥമമായിട്ട് ഒരു മഹാഗണപതിക്ക് ഒരു ഗണപതിക്ക് ഗണവമായെങ്കിൽ ഞമായെങ്കിൽ കഴിച്ചു കൂട്ടിക്കൊണ്ടു. ഞമായെങ്കിൽ കണ്ടായ നോർക്കൊണ്ടുള്ള ഞമ്മളെ മതിപ്പു. ഞമായെങ്കിൽ മുറാ തമ്പ്രാക്കന്മാർക്കട്ടം വീണ്ടും ഞമായെങ്കിൽ അവരായെങ്കിലും ആ കുത്തി വിളക്കായെങ്കിൽ എടുത്തുകൊണ്ട് ഞമായെങ്കിൽ താത്ത കണ്ടായൊക്കെ ഒരു ചുറ്റി പലന്തരം വെച്ചിട്ട് കണ്ടെത്തുന്നെങ്കിൽ ഞമ്മ എഴുത്തും ആയിക്കൊണ്ടു. അവിടെ ആയെങ്കിൽ അവർ കണ്ടത്തെ ഉടമസ്ഥരായെങ്കിൽ ഞമ്മ കണ്ടുകൊണ്ടു. ഞമായെങ്കിൽ അവർ ഒപ്പിക്കായെങ്കിൽ എടുത്തുകൊണ്ടു. അവിടെ ആയെങ്കിൽ രണ്ടുത്രം പാക്കം പറഞ്ഞിട്ട് കുറലായെങ്കിൽ കഴിഞ്ഞിട്ട് ഞമായെങ്കിൽ താത്ത കണ്ടായൊക്കെ എഴുത്തും ആയിക്കൊണ്ടു. താത്ത കണ്ടായൊക്കെ ഒരു ചുറ്റി പലന്ന് വെച്ചിട്ട് ഞമായെങ്കിൽ അതിനായും വെപ്പ് ചായൽ വെച്ചുകൊണ്ടു. അതിനായെങ്കിൽ ഞങ്ങൾ വീത്ത കണ്ടായൊക്കെ എഴുത്തായുള്ള മീനത്ത് കണ്ടായൊക്കെ കൊണ്ടുപോകണമെന്നുള്ള അങ്ങനത്തെ മതിപ്പു. ഞമായ താത്ത കണ്ടായൊക്കെ ഒരു ചുറ്റി വലന്ന് വെച്ചിട്ട് മീത്ത കണ്ടായൊക്കെ എഴുത്തും ആയിക്കൊണ്ടു. അവിടെ ആയെങ്കിൽ ഒരു തൂപ്പാർത്തി ഞമായ കയ്യിലേക്ക് കാണിച്ചുകൊണ്ടു.
ഞമായങ്ങ അവിടെ കണ്ടായങ്ങ് നിറച്ചുകൊണ്ടു താത്ത കണ്ടായക്കായങ്ങ് ഞമായങ്ങ ഏഴേക്ക് ആയിക്കൊണ്ടു ഞമ്മ താത്ത കണ്ടായങ്ങ് ഒരു ചുറ്റി വലന്തര വെച്ച് താത്ത കണ്ടായങ്ങ് ഞമായങ്ങ് ഞാൻ നിറച്ചോണ്ടു പിന്നെ ഉണ്ടല്ലോ നമ്മളെ മതിപ്പൂ ഞമായങ്ങ് മൊറാൾ തമ്പ്രാക്കന്മാരെ കണ്ട് കേൾപ്പിക്കൊണ്ടുള്ള നമ്മളെ മതിപ്പൂ അതിന് ഞമായങ്ങ് പോകാൻ പാടുന്നിട്ട് 10 നവത്തിന്റെ കാര്യത്തിന് നിങ്ങൾ മുന്നോട്ട് നീങ്ങി അതിപ്രകാരം സമയത്തിനായെങ്കിൽ ദിവസത്തിൽ ഉദയത്തിനായെങ്കിൽ ആ തന്ത്രിന് കർമ്മമുണ്ട് ഇന്നത്തെ ദിവസത്തിൽ ഗണവും ചെയ്ത് അല്ലേ അത് പ്രകാരം ഇന്നത്തെ ദിവസം നവത്തിന്റെ ആദ്യമായിട്ട് ഞങ്ങളെ കണ്ടായില്ല അണ്ണന്മാരെ കാലത്ത് ഇതുവരെ കഴിച്ചു കൂട്ടിക്കൊണ്ട് ഞങ്ങളെ കണ്ടായി നടക്കുന്ന ഒരു പതിവ് അല്ലേ അതിനുശേഷം നിങ്ങൾ മതിപ്പിൽ നേടി നവത്തിന്റെ കാര്യം കഴിച്ചു കൂട്ടുന്നു അല്ലേ അതേ പ്രകാരം സമയത്തിനായി ഞങ്ങൾ കണ്ടായി നടത്തി അല്ലേ ഭംഗിയമ്മണത്തിൽ കഴിച്ചു കൂട്ടിയല്ലേ ഊരം സമയത്തിനായെങ്കിൽ അതിനുശേഷം ഞങ്ങൾ കണ്ടതിന്റെ അകത്ത് നവത്തിന്റെ കാര്യം 7-ാം ദിവസം കഴിഞ്ഞ് ഇക്കൊല്ലം 8-ാം ദിവസം വരെ നവത്തിന്റെ കാര്യം ഭംഗിയമ്മണത്തിൽ കഴിച്ചു കൂട്ടാൻ കൊടുത്താൽ വിശ്വാസം അല്ലേ സമയത്തിനായെങ്കിലും ഇന്നത്തെ ദിവസത്തില് തുടക്കം സമയത്ത് ഇന്നത്തെ ദിവസത്തില് ഞങ്ങളെ അക്ഷയപാത്രം ഏറ്റിവെച്ച് പാർന്ന പറ്റിക്കും പരക്കുന്ന എറിഞ്ഞ അക്ഷയപാത്രം ഏറ്റിവെച്ച് 8-ാം ദിവസം വരെ ഭംഗിമണ്ണിൽ കഴിച്ചു കൊടുക്കാൻ വിശ്വാസം അല്ലേ എങ്ങനെ മതിപ്പിൽ ഏത് പ്രകാരം നീങ്ങിലുണ്ട് എന്റെ ഊരമേ വെച്ചിട്ട് അന്നദാനം ഇപ്പോൾ നമ്മള് രാജാജിനെ ഉള്ളത് കൊണ്ട് നാളെ സീറം പാടിയിട്ട് അന്നദാനം പാടില്ല ഞങ്ങൾ മാത്രം കൂടെ ആയിക്കൊണ്ടുള്ളൂ ഞങ്ങൾ ആയിക്കൊണ്ടുള്ളൂ അപ്പോൾ ഞങ്ങൾ പെരുശാൻ നീട്ട് ആയിരിക്കും രാജ്യത്തിനും തൊന്നര പ്രേതത്തിൽ ഞങ്ങൾ പെരുശാൻ നീട്ട് കാക്കണം വേണ്ടി ഞങ്ങൾ പ്രാർത്ഥന സങ്കട കുറിപ്പേണ്ട നിങ്ങള് നിൽക്കുന്നതിൽ നിന്ന് ചാണ്ടം മുട്ട പുറമാട് നീക്കി സമയത്തിനാണെങ്കിൽ ദൂരം നിന്ന് അല്ലേ ഈ കാലപരിസ്ഥിതിയല്ലേ സമയത്തിനൊക്കെ പെണ്ണു മുന്നോട്ട് നീങ്ങണമല്ലേ അത് പ്രകാരം മുന്നോട്ട് നീങ്ങുന്ന കാലഘട്ടത്തില് അക്ഷയപാത്രം ഏറ്റിവിച്ച് അന്നദാനത്തിന് ഒരു കുറവത്തൊക്കെ പെണ്ണ ഇനി ഇവിടെ ഇല്ലാന്ന് അടുക്കത്തെ മണ്ണിൽ വചന കിട്ടിയില്ലാന്ന് പറയാൻ പാടില്ല പൈതങ്ങൾ അത് ഭംഗിമണ്ണിൽ കഴിച്ചു കൂടുന്ന കാലത്ത് ഒരു ബുദ്ധിമുട്ട് കൂടാതെ ഞങ്ങൾ 8-ാം ദിവസം വരെ നവത്തിന്റെ കാര്യം ഭംഗിമണ്ണിൽ കഴിച്ചു കൂട്ടുന്നത് ഞങ്ങൾ കാര്യം കൊണ്ട് നിങ്ങൾ കഴിച്ചു ഞങ്ങൾ സങ്കടക്കുറവ് വേണ്ട നിങ്ങൾക്ക് സന്തോഷമായി കൊടുത്താൽ വിശ്വാസം സമയത്തിനായെങ്കിൽ ഞങ്ങള് അതിന് കയ്യേക്കും കൊടുത്താൽ മതി വിശ്വാസം തറവാടുകാരെല്ലാം ഒത്തേണ്ടി വന്ന് ഞങ്ങൾ കയ്യെ കൊടുത്താൽ മതി വിശ്വാസം അതെ അല്ലേ അതേ പ്രകാരമായി ഇന്നത്തെ ദിവസത്തിൽ ഞങ്ങൾ മുഖത്തോട് കണ്ടിട്ടുണ്ട് സമയത്തിന് നാളും കൂടി വരുന്ന കാലഘട്ടത്തിൽ ഞങ്ങൾ കയ്യേക്കും തറവാടുകാർ എല്ലാം ഒത്താസിക്കുണ്ടായിട്ട് കണ്ടതാണ്
എലിസാബത്ത് എന്തിനാ മാധവേ അതെ അതേപോലെ മാധവേ ഞങ്ങൾ വെരിസാനുണ്ട് ഞങ്ങളുടെ കയ്യിൽ നിങ്ങളെ ഈ കാര്യത്തിൽ സന്തോഷം സംഘർക്കുണ്ട് നിങ്ങൾ കാര്യം ഒത്തരാസിമിണ്ടായിട്ട് ബന്ധു കഴിച്ച് കൂട്ടിക്കൊള്ളുന്ന കാര്യം പരിപൂർവ്വം പുറത്താത്ത കമണ് അധികമായിട്ട് നിങ്ങൾക്ക് കാണിക്കും.
മതിപ്പോ അന്നത്തെ മഹാരാജാവ് ഹൊല്ലുകായ കൊടുത്തു പാടത്തെ കണ്ടുകൊണ്ട് രണ്ടാം പാടുകയാണ് മതി മഹാരാജാവ് കണ്ടായി പാടായി വായിക്കൊണ്ട് അകമുള്ള കണ്ടായി നടക്കണം മതിപ്പോ മതി മഹാരാജാവ് കണ്ടായി നടത്തും നിങ്ങളെ താത്തല കണ്ടായി തായിക്കൊണ്ട് അകമുള്ള കണ്ടായി കണ്ട താത്തല കണ്ട ചുറ്റി ബലാന്തരം വെച്ചുകൊണ്ട് വെച്ചുമ്പോൾ പാടായിക്കൊണ്ട് അകമറോടു പാടത്തി കാണണം മതിപ്പോ മതിമാറതായ കൊടുത്തു പാടത്തേയും കണ്ടുകൊണ്ട് കണ്ടുമ്പോൾ ഞങ്ങൾ കണ്ടായ താത്തല കണ്ടായി നടത്തുകൊണ്ട് നിർത്തുമ്പോൾ നിങ്ങളെ ഞങ്ങൾ കണ്ടായ ഗ്രാമത്തിന്റെ കാര്യം കഴിച്ചു കൂട്ടാൻ അക്ഷയപാത്രി വെച്ച് വെക്കണം മതിപ്പോ മതിമാറ ഞങ്ങൾ തൊട്ട് ആൾമാർക്കായ രാശിക്ക് നിൽക്കും ഞാൻ ഇരിപ്പിച്ചുകൊണ്ട് നിങ്ങളെ അഞ്ഞത്തെ ഭാഗം 10 ദിവസം ഞങ്ങളുടെ മേലെ രാശിക്ക് രാശിയായി ഞങ്ങൾ പാടും ഞങ്ങളെ നിങ്ങളൊന്ന് കണ്ടു ഇനിയൊരു കാര്യം കണ്ടു കേൾപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസം 8-ാം ദിവസം വരെ നവത്തിന്റെ കാര്യം കഴിച്ചു കൂടെ അക്ഷയപാത്രി കെട്ടി വെക്കോട് വിശ്വാസം എടുത്തിച്ചു ഞങ്ങളെ വിശ്വാസം എന്തുകൊണ്ടോ ഇനിയുണ്ട് എന്നേത് കാര്യം കണ്ടു കേൾപ്പിക്കും ഇനി രാശി വിശ്വാസം കൊണ്ട് കുടികൊള്ളോണ്ട് നിങ്ങൾ എടുത്ത് വെച്ചു ഞങ്ങളെ രാശി കുടികൊള്ളുമ്പോ തന്നെ വിശ്വാസോ നിങ്ങളെ മൂർത്താളി വെച്ചോളി നിങ്ങളെ 8-ാം ദിവസം വരെ നഗരത്തിന് കാര്യം ഭംഗിയ മണ്ണിൽ കഴിച്ച് കൂട്ടിക്കോളി ഉദയം വെള്ളം 8-ാം ദിവസം ഏതാം ദിവസം 8-ാം ദിവസം വരെ ഞങ്ങൾ ഒന്ന് കണ്ടു കേൾപ്പിച്ചോളി പോലെ ഞങ്ങളെ ഉൾമ എടുത്ത് വെച്ചോളൂ അടുത്ത 4 ദിവസം അതിക്കളും മുതലായിട്ട് നിങ്ങളെ കാര്യം കഴിച്ച് കൂടുന്നിടത്ത് നിങ്ങളെ ഊരമ്മക്കാരൻ എത്തിരി ആരെക്കുറെ പറഞ്ഞിട്ടുണ്ടെങ്കിലും എന്റെ മുറ്റത്ത് 3-ാമത്തെ എത്തിരി ആരെക്കുറെ പറഞ്ഞെങ്കിലും എന്റെ കൊണ്ട് നടത്താൻ 3-ാമത്തെ എത്തിരി ആരെക്കുറെ പറഞ്ഞെങ്കിലും നിങ്ങളെ കണ്ടില്ലേ നിങ്ങൾ അണ്ണന്മാരെ കണ്ടു ഞാൻ ഞങ്ങാതെ സൗമ്യദേവ നിങ്ങളുടെ തവണക്ക് തീപ്പിത്തിന് പാടി കഴിഞ്ഞു കുഞ്ഞു കൂട്ടി പാടി മഞ്ഞു പോലെ വിചാരിച്ച കാര്യം ചായം കൂടിയ ഒരു ബുദ്ധിമുട്ട് കൂടാതെ ഇടവും പറഞ്ഞു
ഗ്രന്ഥത്തിലെ പുരാമക്കാരെല്ലാവരും അതെ കുട്ടത്തോളം മൂന്നാട്ടുള്ളെല്ലാവരും ക്രിസ്തുവെക്കുന്ന വിശ്വാസന്റെ പുരാമേ സന്തോഷമായ ഏതാനും കാലത്തോട് കാലത്തോട് വഹിച്ചു കൊടുക്കുന്നത് മൂന്നാമത്തോളം പോലെ ഏതാനും സന്തോഷങ്ങൾ ഏടുപാടാമ വിശേഷിച്ചെന്റെ മാതാക്കന്മാരും
അത് നിലക്ക് തക്കവണ്ണം അടുക്കത്തെ അഭിമാനം തക്കവണ്ണം അഹങ്കാരം ഇല്ലാതക്കവണ്ണം നീങ്ങും പോകും എന്റെ മൂന്നോത്തും അല്ലേ? ഏതാനും എന്റെ ആ ലോകാത്തിന് കാര്യം അല്ലെങ്കിൽ നിങ്ങൾ അണ്ണന്മാരെ കാലത്തും എന്നെ കണ്ടായവർക്ക് നിങ്ങൾക്ക് കാര്യം അല്ലേ എന്റെ ഊരാമി? ഏതാണ് സന്തോഷമായ എന്റെ മൂന്നോത്തോളം ചാണ്ടാതെ കൂട്ടത്തെ കാര്യം അല്ലേ? ഏതാനും എല്ലാവരും ഒരേ കോപം കഴിച്ച് അമ്മയെ കണ്ടു കൊടുത്തവത്തെ കാലത്ത് അഭയം കൊടുത്തവത്തെ മാനലാണ് അടുക്കത്തെ പണി നിർമ്മിച്ചകത്തെ മാനലല്ലേ? ഇന്നത്തെ ദിവസം എന്നെ മാതാക്കന്മാർക്ക് വിശേഷിച്ച് ഞങ്ങൾ എല്ലാവർക്കും അത് പ്രിയമുള്ള എന്ന് പറയുന്നത്തെ കാര്യം ഏതാണ് അല്ലേ? ഏതായാലും അതിന് രണ്ടായി കഴിച്ചില്ല അല്ലോ 9 ദിവസം അല്ലേ? ഏതായാലും അകത്തെ വണ്ണം നിനക്കതൊക്കെ വണ്ണം രണ്ടെണ്ണത്തില 2 ദൃഷ്ടി രണ്ടെണ്ണത്തില ഈ കൊല്ലവും ഒരെണ്ണത്തില ഏത് പ്രകാരം നീക്കം മുഖ്യന്റെ ബാലമ്മ വന്ന് പോയി മാധവേ ഒരു അന്തത്തിനുണ്ട്. അപ്പോൾ നമ്മൾ ഓമഞ്ചൂർ സ്ഥാനത്തിന് മതിപ്പ് വെച്ചിട്ട് ഞങ്ങളുടെ ഈ അന്തത്തിന് സഹായം ചെയ്യാൻ വേണ്ടിയിട്ട് അയാൾക്ക് മതിപ്പ് വെച്ചിട്ടുണ്ട്. അയാൾ സന്തോഷമായി ഏതാണ് നിങ്ങൾ അണ്ണന്മാരൊക്കെ ഇല്ലാതെ നടവും നിങ്ങൾ ഉണ്ടാക്കിയത് നടവും അന്ന് ഭാഗത്തിൽ അല്ലേ? അണ്ണന്മാരെ കാലത്തില്ലായിരുന്നു ഏതാനും ഉണ്ടാക്കിയത് അതും ഉണ്ടാക്കിയത് തന്നെ സന്തോഷമായി ഏതാനും ആദ്യം കണ്ടായാണ് അല്ലേ? നിങ്ങൾ അണ്ണന്മാരെ കാലത്ത് ഉണ്ടാക്കിയത് എന്തോ തന്നെ ഏതാനും നിങ്ങളുടെ മരിക്കുന്ന മരിപ്പും അത് നിങ്ങൾ നീണ്ടു പോകുന്ന മാനലല്ല, അതിന് 5 സാധനങ്ങളുടെ മാനല അല്ലേ? ഏതാനും നിങ്ങൾ അതെല്ലാവരും ഒരേ കോപ്പത്തിൽ ഭരിച്ചോളി. അത് ഏത് പ്രകാരം നീക്കമുണ്ടോ ആ നീക്കത്തിന് ഏത് തെറ്റുവ്യത്യാസങ്ങളും വരാതൊക്കെ പണ്ട് നീങ്ങണം. എൻ്റെ അന്നത്ര തിരക്ക് കൂട്ടേണ്ട കേട്ടോ, തിരക്ക് കൂട്ടാരി ഏതാവും ഏതാണ് അടക്കത്തും സംഭവിച്ചിട്ടുണ്ട്. സംഭവിക്കുന്ന അങ്ങനത്തെ കൈവല്യം എൻ്റെ മാതാക്കന്മാർ ഇതിന് മുമ്പിനാക്കിയിട്ടുണ്ട്. ഇനി മുന്നേക്കും ഇതാവും ഞാനാ ഓർമ്മന്നുണ്ടല്ലോ. ഏതാനും എന്റെ അടുക്കത്തെ മണ്ണിൽ ഏത് പ്രകാരം നിലനിർപ്പിച്ചിട്ടുണ്ട്. എന്റെ 16 ഏത് പ്രകാരം നിലനിർപ്പിച്ചിട്ടുണ്ടോ ആ നിലനിർപ്പിച്ച് അഭിമാനം തക്കവണ്ണം എന്റെ മൂന്നോത്തും കൊണ്ടുകൂട്ടോളൂ. ഏതാ നല്ലോണം ഭക്തി വെച്ചോളൂ. ഏതാണ് ഇന്ന ദിവസം ഏത് പ്രകാരം ഉണ്ടോ എന്നെ ആ നവരാത്രി പറയാനകത്ത് നവംബറിന്റെ കാലം എന്റെ മൂന്നാമത്തെ ഉണ്ടാക്കി. അതിനുശേഷം എന്റെ ഒരു വേള വെട്ട കഴിഞ്ഞു അല്ലേ? അത് നല്ല ഒരു മുഹൂർത്തത്തിൽ അന്ന ദിവസം നിങ്ങളെല്ലാവരും ഒരമ്മന്റെ മക്കളെ പോലെ തന്നെ നിങ്ങൾ എല്ലാവരും ഉണ്ടായിരുന്നു. ഇനി ഉന്നക്ക് ഉണ്ടാകുന്ന കൈകൾ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കും. ഞാൻ ഓർമ്മന്നുണ്ടല്ലോ. ഏതായാലും ഞങ്ങൾ ചാണ്ടിടിച്ച് വിട്ടിട്ട് വിശ്വാസം കൊടുക്കുന്നില്ല. നിങ്ങളെല്ലാവരും ഒരേ കോപ്പം എന്നോട് ഭജിച്ചോളി. ആ ഭജിക്കുന്ന അങ്ങനത്തെ കാലഘട്ടത്തിൽ ഏതോ ഒരു ബുദ്ധിമുട്ട് ഭർത്താവ് ഞങ്ങൾ ഏറ്റെടുക്ക് പാടാൻ ഞങ്ങളെ ഇവർ സ്വാമി സോമനാഥനും ആനകടത്തിലുള്ള മാതാക്കന്മാരും ശേഷമുള്ള എല്ലാവരും ഞങ്ങളും കാത്രക്ഷിക്കും. ഭയപ്പെടേണ്ട കേട്ടോ. മണ്ണിന്റെ അഭിമാനത്തൊക്കെ മണ്ണ് കാത്രക്ഷിക്കും. ഭയപ്പെടേണ്ട. ഏതായാലും ഇന്ന ദിവസം ഏറ്റുവെച്ച കൊപ്പര അല്ലേ എന്റെ അക്ഷയപാത്രം അതിന് ഏത് തെറ്റ് വ്യത്യാസങ്ങളും വരാതൊക്കെ മണ്ണ് സൂക്ഷിക്കണം എന്റെ ഊരാമേ. ഏതായാലും എന്റെ പൈതങ്ങൾക്ക് ഏതൊരു അക്ഷയം മൽപ്പിക്കാനും പറ്റില്ല എന്ന് പറയാൻ നാമപേര് എന്റെ അടുത്ത മണ്ണിൽ വേണ്ട ആയിക്കോട്ടെ. ഏതായാലും അതേപോലെ തന്നെ രാജാജന നിങ്ങൾ മീട്ട് പോണ്ട. ആ രാജാജന നിങ്ങൾ പാലനായി കൊണ്ടുപോയി. ഞാൻ ഓർമ്മണ്ടല്ലോ. എല്ലാവരും ഒരേ കോപ്പൽ ഭരിച്ചോളി. ഭരിക്കുന്ന അങ്ങനത്തെ കാലഘട്ടത്തിൽ ഏതോ ഒരു ബുദ്ധിമുട്ട് വരാതൊക്കെ വണ്ണം കാതരക്ഷി വിശേഷിച്ച് അന്നത്ര നല്ലോണം ശ്രദ്ധത്തോടും ഭക്തിയോടും ആ കർമ്മം കൊണ്ട് ഏതോ ഒരു ബുദ്ധിമുട്ട് വരാതൊക്കെ വണ്ണം നീക്കവും തെറ്റ് വ്യത്യാസങ്ങൾ വരാതൊക്കെ വണ്ണം കൊണ്ടുകൂട്ടണം. ഏതൊരു ബുദ്ധിമുട്ട് വരുന്നില്ല കേട്ടോ. സന്തോഷമായി എൻ്റെ ആനക്കെട്ടിനുള്ള 9 മാതാക്കന്മാർ ശേഷമുള്ള നിലം ഏറ്റവും പടാങ്കങ്ങളെ ഒരു സോമാ എല്ലാവരും മുമ്പിൽ വെച്ച് അവസാനം കൊടുക്കുന്ന വിശ്വാസം എൻ്റെ ഊരാമേ. എല്ലാവരും
അക്ഷയപാത്രം ഏറ്റു വെച്ചുകൊണ്ട് കച്ചി കൂട്ടുന്നകത്ത് നവരാത്രിക്കാർ മങ്കി വെണ്ണത്തിൽ കച്ചി കൂട്ടുന്നകത്ത് ഒരു കൈവല്ല ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കുമെന്ന് പറയുന്നതിനകത്ത് നിർവിശ്വാസം ഇന്നൊരു ദിവസം എന്റെ വരാതെ പാലം കൊടുത്തതാ ആത്മ കൊടുത്തോളൂ അങ്ങനെ ഗുണം പറയണം എല്ലാവർക്കും ഗുണം പറയണം ഗുണം പറയണം ഗുണം പറയണം ഗുണം പറയണം ഗുണം പറയണം